അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ വീടിൻ്റെ നമ്മുടെ സ്വന്തം പുളി ഇരുമ്പം പുളി എന്നാണ് നമ്മളിതിവിടെ പറയുന്നത്. ചീമപ്പുളി എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മളത് പറിക്കാൻ പോവാണ്. ആക്ച്വലി എനിക്കത് എത്തത്തില്ല, അതുകൊണ്ട് ചേട്ടായ കൊണ്ട് ഞാൻ പറപ്പിക്കുവാണ്. എല്ലാം പൊഴിഞ്ഞു പൊഴിഞ്ഞു വീഴുകയാണ്. ഓക്കെ, പിടിച്ചോളാം. അയ്യോ, മേളിൽ കയറരുതേ, ഒടിഞ്ഞു പറഞ്ഞ് താഴെ വീഴും. എല്ലാം താഴെയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു ഫ്രണ്ട്സ്, പക്ഷെ ഇപ്പോൾ എല്ലാം മേളിലായി പോയി. താഴത്തെ എല്ലാവരും പറിച്ചുകൊണ്ട് പോയി. ഇപ്പം ഇതേ കുറേ പൊഴിഞ്ഞൊക്കെ പോയി, അങ്ങനെ ഒരുപാട് തീർന്നു. അപ്പം നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് അത്യാവശ്യത്തിനുള്ള ഒരു ചെറു ഇതേ കണ്ടില്ലേ, അപ്പം നമ്മൾക്ക് വേണ്ട അത്യാവശ്യത്തിനുള്ള കുറച്ച് നമുക്ക് പറിക്കാം. അയ്യോ, ഒടിഞ്ഞു പോവും കമ്പ്. എൻ്റെ ദൈവമേ, എനിക്ക് മതി കേട്ടാ. അയ്യോ, ഈ മനുഷ്യൻ എല്ലാം എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ഇപ്പം താഴോട്ട് വരാനാണ്. അപ്പം നമ്മൾ പറിച്ചുകൊണ്ടിരിക്കുവാണ്. ഭയങ്കര വെയിലായതുകൊണ്ട് കുറച്ച് വെട്ടക്കുറവൊക്കെ ഉണ്ട് ഫ്രണ്ട്സ്. ചിരിയും വരുന്നു. മതി മതി, ഉള്ള എല്ലാം കൂടെ പറയണ്ട, അത്യാവശ്യത്തിനുള്ള ഒരു ഇച്ചിരി പറിച്ചാൽ മതി. ഇനി അതിനകത്ത് കുറച്ചേ ഉള്ളൂ. മേളിലൊക്കെ ഭയങ്കരമായിട്ട് കട്ടയായിട്ട് ഒത്തിരി കൊലയായിട്ട് നിൽപ്പുണ്ട്, പക്ഷേ താഴോട്ട് വരുമ്പോൾ ഒന്നുമില്ല. താഴത്തെ എല്ലാം നമ്മുടെ തീർന്നു ഫ്രണ്ട്സ്. എല്ലാം പിന്നെ കുറേ നോക്കൂ, തറയിലെല്ലാം നമ്മളുടെ ഇങ്ങനെ കിടക്കുകയാണ്. ആക്ച്വലി നമ്മുടെ വീടിൻ്റെ പുറകു ഭാഗത്തെ പുളിയാണ്. എല്ലാ വർഷവും നമ്മളെ പുളി ഇതുപോലെ ഇഷ്ടംപോലെ കാതരുന്നതാണ്. നമുക്കിനിയും ഇവനെ ഒന്ന് വെട്ടി സുന്ദരനാക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുവാണ്. അപ്പോൾ മതി മതി, ഇറങ്ങിക്കോ. അപ്പം നമ്മളിതേ ഒരു പാത്രം നിറയെ നമ്മുടെ എരുമ്പുളി പറിച്ചിട്ടുണ്ട്. അടിപൊളി ആയിട്ട് അത്യാവശ്യം വലിപ്പമുള്ളതാണ്. അപ്പം നമ്മുടെ പുളി നമ്മൾ അച്ചാറിടാനായിട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യം അതിലേക്ക് നമുക്ക് നല്ല തിളപ്പിച്ച ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളത്തിൽ കിടന്ന് നന്നായിട്ടൊന്ന് വാടി വന്നാലേ നമുക്ക് പുളി പിന്നീട് അച്ചാറാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ ഇവിടെ കണ്ടില്ലേ, നന്നായിട്ട് വാടി അതിൻ്റെ ആ പച്ച കളറൊക്കെ മാറി ലൈറ്റ് മഞ്ഞ പോലത്തെ കളറിലെത്തുമ്പോഴത്തേനും നമുക്കത് ആ ചൂടുവെള്ളത്തിൽ നിന്ന് കോരിയെടുക്കാം. എന്നിട്ട് നമുക്കിനി അത് ചെറിയ ചെറിയ പീസുകളാക്കി ഇനി അരിഞ്ഞരിഞ്ഞെടുക്കണം. എല്ലാവരും ഇങ്ങനെ ചെയ്തതിന് ശേഷമേ നമ്മൾ അച്ചാറിടാനായിട്ട് ഇരുമ്പം പുളി എടുക്കാവൂ കേട്ടോ. എന്നാലേ അതിൻ്റെ കട്ടിയൊക്കെ മാറി നല്ല സ്മൂത്തായിട്ട് നമുക്കത് കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ നല്ല രീതിയിൽ ഇത് റൗണ്ട് ആക്കിയാണ് ഞാനിപ്പോൾ ഇവിടെ അരിയുന്നത്. നന്നായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് എല്ലാം ഇങ്ങനെ അരിഞ്ഞ് മൊത്തത്തിൽ എടുക്കാം. അപ്പം നമ്മളിവിടെ നല്ല രീതിയിൽ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത്രയും എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല രീതിയിൽ ഉപ്പ് ചേർത്ത് കുറച്ച് നേരം പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ ഒന്നുകൂടെ നല്ലതാണ്. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അച്ചാറ് പൊടിയാണ്. ഇവിടെ ഒരു 2 ടീസ്പൂൺ അച്ചാറ് പൊടി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അച്ചാറ് പൊടി എക്സ്ട്രാ ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പത്തേന് നമ്മുടെ പുളിയിലെല്ലാം നന്നായിട്ട് പിടിച്ച് കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മളിവിടെ നല്ലെണ്ണയിലാണ് നമ്മൾ അച്ചാർ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളെല്ലാവരും നല്ലെണ്ണയിൽ തന്നെ അച്ചാർ തയ്യാറാക്കണമെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പം നമ്മളിവിടെ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായപ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ഇനി നമുക്കതിലേക്ക് ബാക്കി ഐറ്റംസൊക്കെ ചേർക്കാം. അപ്പം നമ്മളിതിലേക്ക് ഇനി ചേർക്കാൻ പോകുന്നത് കുറച്ച് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഞാൻ കുറേയേറെ എടുത്തിട്ടുണ്ട്. ഇഞ്ചി കുറച്ച് മതി നമുക്ക് പുളിയിലേക്ക്. വെളുത്തുള്ളിയാണ് നമുക്ക് കൂടുതലായിട്ടും വേണ്ടത്. ഒരു പച്ചമുളകും ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ 2-3 വറ്റലമുളകും അത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ എണ്ണയിൽ കിടന്ന് നല്ല രീതിയിൽ ഒന്ന് മൂത്ത് വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദേ കണ്ടില്ലേ, നല്ല രീതിയിൽ അതിൻ്റെ കളറൊക്കെ മാറി നല്ല രീതിയിൽ അത് മൂത്ത് വന്നപ്പോൾത്തേനെ നമുക്കൊരു കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇവിടെ ഒരു 3 ടീസ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നല്ല അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ കളർ വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർക്കാവുന്നതേ ഉള്ളൂ. അതിനുശേഷം നമ്മളിത് എടുത്ത് വെച്ചിരിക്കുന്ന നമ്മളെ അരിഞ്ഞ് നമ്മുടെ മസാലയൊക്കെ ചേർത്ത് വെച്ചിരിക്കുന്ന പുളിയിലേക്ക് നമ്മളിത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇനി എക്സ്ട്രാ നമ്മൾ അടുപ്പത്തിട്ട് ഇത് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓൾറെഡി ചൂടുവെള്ളത്തിൽ കിടന്നത് നല്ല രീതിയിൽ വെന്ത് വന്ന പുളിയാണ്. അപ്പം നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മസാല അതിലേക്ക് ചേർത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നാണെങ്കിൽ കായ ഞാൻ എക്സ്ട്രാ ചേർക്കുന്നില്ല. കാരണം ഓൾറെഡി നമ്മുടെ അച്ചാറ് പൊടിക്കകത്ത് കായം ഓൾറെഡി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ പുളിയിലേക്ക് നല്ല കായം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എക്സ്ട്രാ അത് ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ നമുക്കിതൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റി ആവശ്യാനുസരണം നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ എല്ലാവർക്കും കഴിക്കാവുന്നതേ ഉള്ളൂ. ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഡിഷാണിത്. എന്തായാലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വട്ടം ഒരു അടിപൊളി വീഡിയോ കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.